ഹായ് നമസ്കാരം. ഞാൻ നമ്മൾ ഇന്ന് ഒരു വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു ടാസ്കുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു കാട്ടു തേനീച്ച ഇരിപ്പുണ്ട്. അതായത് നാട്ടിലൊക്കെ കാണുന്ന സാധാ മഞ്ഞ കളറുള്ള നമ്മൾ വളർത്തുന്ന തേനീച്ചയല്ല, കാട്ടു ഞൊടിയൽ. അപ്പോൾ നമ്മൾ അത് എടുക്കാനുള്ള ഒരു പരിപാടി നോക്കുകയാണ്, ഒന്ന് ശ്രമിക്കുകയാണ്. എത്രമാത്രം റിസ്ക് ആയിരിക്കും എന്ന് അറിയത്തില്ല, വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ അത് ഞാൻ കാണിക്കാം, അത് ഇരിക്കുന്ന കാണിക്കാം. ഒരു മരത്തിൻ്റെ ഇവിടെ ഒരു മരത്തിൻ്റെ ഒത്തിൻ്റെ അടിയിലാണ്, കുറേ വേരുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് നമുക്കന്നേരം ഒരു ചെറിയ പ്ലാൻ കൂടി ഉണ്ട്. ഈച്ച കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചെടുക്കാമെന്ന ഒരു പ്ലാൻ കൂടി ഉണ്ട്. പക്ഷെ അത് എത്രമാത്രം സക്സസ് ആകും എന്ന് നമുക്ക് പറയാം. അപ്പം നല്ല റിസ്ക് ആയിട്ടുള്ള ഏരിയയിലാണ് ഇരിക്കുന്നത്. കുഴപ്പമില്ല, മരത്തിൻ്റെ അടിയിലാണ്. നമുക്ക് കുറേയൊക്കെ ഇത് ക്ലീൻ ചെയ്ത് എടുക്കേണ്ടി വരും. ഈ സൈഡൊക്കെ അന്നേരത്തിന് ഇവൻ അറ്റാക്ക് ചെയ്യുമോ എന്ന് അറിയത്തില്ല. എന്നാലും നമുക്ക് നോക്കാം ഇവൻ ഇരിക്കുന്നത്. ഇവിടെ ഇവിടെ ഈ മരത്തിൻ്റെ അടിയിൽ ഇവിടെ ഈച്ചയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കണ്ടോ കണ്ടോ, ഇതാണ് സാധനം ഇരിക്കുന്നത്. അതിനകത്ത് ചെറുതായിട്ട് അതിൻ്റെ റാഡിൻ്റെ ഒരു ചെറിയ പീസ് കാണാം. എനിക്ക് തോന്നുന്നു ഒരു 5-8 മാസത്തെ പഴക്കം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഏകദേശം ഒരു മഞ്ഞ കളർ റാഡിൻ്റെ ഒരു ചെറിയ ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ കണ്ടോ. ഈ ചീറങ്ങുമ്പോഴത്തേനും ഒരു മഞ്ഞ കളറിൽ, സാധാരണ വെള്ള കളറാണ് പുതിയ തേനിയിലൊക്കെ കാണുന്നത്. അപ്പോൾ ആ റാഡ് കാണുന്നതിലൊരു ശകലം മഞ്ഞ കളർ കാണുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. അന്നേരം ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നോക്കാം, ശ്രമിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ എടുത്ത്, കാരണം പക്ഷേ ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ഇതുണ്ട് ഉറുമ്പ്, നല്ലപോലെ ഉണ്ട് ഉറുമ്പ്. ഉറുമ്പ് ഉറുമ്പ് എന്താ നല്ല കടി തരുന്ന ഉറുമ്പുണ്ട്. അപ്പം നമുക്ക് ഏതായാലും നോക്കാം ഒന്ന് തന്നെ കേട്ടാ. അപ്പം ഇത് കാട്ടുതേനീച്ച ആയതുകൊണ്ട് ചിലപ്പോൾ ഇവൻ ശരിക്കും പെട്ടെന്ന് ചിലപ്പോൾ വയലൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് സ്മോക്ക് കൊടുക്കുകയാണ്. സ്മോക്കിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പോയി കഴിയുമ്പോഴത്തേന് ഇവനൊന്ന് ചെറുതായിട്ടൊന്ന് ചിലപ്പോൾ ഒന്ന് സൈലൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഫസ്റ്റ് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്മോക്ക് കൊടുക്കുകയാണ്. അപ്പം നല്ല വേരാണേ, വെട്ടാൻ ഇച്ചിരി സമയം പിടിക്കും. അതിൻ്റെ കൂടെ ഉറുമ്പ് ഉറുമ്പുണ്ടോ. ഉറുമ്പ് ഈ ഈച്ചനെയൊക്കെ ശരിക്കും അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ. അതുകൊണ്ട് ഈച്ച വയലൻ്റ് ആകുന്നുണ്ട്. ഇതിൻ്റെ നല്ല പോലെ ഉറുമ്പും കൂടിനകത്താണ് ഈ സാധനം ഇരിക്കുന്നത്. എല്ലാം നമുക്ക് വെട്ടി നോക്കാം. രണ്ട് റാഡാണ് കാണുന്നത്. അകത്തേക്കുള്ളതൊന്നും പ്രത്യേകിച്ച് കാണത്തില്ല. എന്തായാലും നോക്ക, ഈച്ചകടിയേക്കാളും പ്രശ്നം എന്താണെന്ന് ചെയ്തുകൊണ്ടോ, ഈ ഉറുമ്പിൻ്റെ അറ്റാക്കാണ്. ഭയങ്കരമായിട്ട് ഇവനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ താഴ്ഫ റാഡിൻ്റെ താഴ്ഫാഗമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് നിറച്ച് പൂമ്പൊടിയുണ്ട്. ഉണ്ട് ഇതിനകത്ത് വരെ ഉറുമ്പ് കയറി തുടങ്ങി. ഇതുണ്ടോ ഇവിടെ ഇതിൻ്റെ ടോപ്പിൽ ഈ തേൻ ഇരിക്കുന്ന ഭാഗം കട്ടായി പോയിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഇത് വെച്ച് വെച്ച് അടുത്ത റാഡ് നോക്കാം. ഇതിനകത്ത് ആ തേനും പൂമ്പൊടിയും ഉള്ളത് അത്യാവശ്യം നോക്കട്ടെ. ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് നോക്കാം. ഏതായാലും ഇതാ നല്ല കട്ടിയുള്ള നല്ല പഴയ തേനാണ് കേട്ടോ. പക്ഷേ ഇതിനകത്തേക്ക് കയറി ഇരിക്കുകയാണ്. ഇതൊക്കെ ചെറിയ പീസ് പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈച്ചയുടെ കടി അതിൻ്റെ കൂടെ ഉറുമ്പ്, ഇതുണ്ടോ കയ്യാലല്ല ഉറുമ്പിൻ്റെ കടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കടിയാണ്.
ശരിക്കും ഈച്ച നമ്മളെ അധികം കടിച്ചില്ല, കാരണം കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗ്ലൗസ് കീറിയിട്ടുണ്ട്. പിന്നെ ഈച്ച കടിയേക്കാരും ഉണ്ടല്ലോ, ശരിക്കും ഉറുമ്പ് കടിയാണ്. ഇതുണ്ടോ കയ്യേല് നോക്കി, ഇതുണ്ടോ. ആഹാ, എന്താ സുഖമെന്നറിയോ, നല്ല കടിയാണെന്ന്. പക്ഷെ ശരിക്കും നമ്മൾ പ്രതീക്ഷിച്ച് വന്നതെന്നു വെച്ചാൽ, എനിക്ക് തേനെടുക്കാന്നുള്ള ഉദ്ദേശത്തോടെ അല്ല വന്നത്, ശരിക്കും ഈച്ച പിടിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ്. കാരണം ഈ മാസങ്ങളിൽ, അതായത് ഒക്ടോബർ, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും തേനുണ്ടാവുന്ന കാലമല്ല. അപ്പം നമ്മൾ ശരിക്കും ഒന്ന് രണ്ട് ഈ തേനീച്ചപ്പെട്ടി വീട്ടിൽ ചുമ്മാ ഇരുമ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈച്ച പിടിച്ചു വെക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ശരിക്കും വന്നത്. പക്ഷെ അത് ആ മരത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട് ശരിക്കും നമുക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. അതേസമയം മണ്ണിൻ്റെ പൊത്തുകളിലാണെങ്കിലും, മൺപൊത്തുകളിലാണെങ്കിലും ഒന്നോ രണ്ടോ പൊത്തുകൾ ഉണ്ടായിരിക്കണം. നമ്മളത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈച്ചകൾ കറക്റ്റായിട്ട് ഇച്ചിരി കഴിയുമ്പോഴത്തേനും ഒന്നിച്ച് കൂടും, അന്നേരം നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ ഒരു സാഹചര്യത്തിനും, കാരണം ഈച്ചയ്ക്ക് കയറി പോകാനായിട്ട് ഇഷ്ടം പോലെ പൊത്തുകളുണ്ട്. അപ്പോൾ നമ്മൾ ആ പരിപാടി തൽക്കാലം ഉപേക്ഷിച്ചു. അപ്പോൾ നമ്മൾ ഇനി ഒരിക്കൽ ഇതുപോലെ ഈച്ച പിടിക്കുമ്പോഴത്തേനും നമുക്ക് ഏതായാലും ആ വീഡിയോ അന്നേരം നമുക്കിടാം. അപ്പോൾ ഏതായാലും നമ്മൾ പ്രതീക്ഷകൾക്ക് അപ്പുറമായി പോയി. ആ സാറില്ല, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യമായെങ്കിലും നമുക്ക് ഈച്ച പിടിക്കുന്നതിൻ്റെ പരിപാടി. ഓ, ഈച്ചയുടെ കടിയല്ല, ഉറുമ്പിൻ്റെ കടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തൊക്കെ എൻ്റെ അമ്മയെ എവിടെയൊക്കെ കയറി കടിച്ചിട്ടുണ്ടെന്ന്. ശരി, അപ്പോൾ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് ഹാപ്പിയായിട്ട് ഈച്ച പിടിക്കുന്നത് ഇടാം. ഓക്കെ, ബൈ.